Hi all, welcome to the class. Today we are going to discuss a small topic in the subject Advanced Manufacturing Technology. Already we are discussing 6th module and it is the last part of my presentation. ഇന്നത്തെ ടോപ്പിക്ക് ലേസർ ബീം വെൽഡിങ്ങും ലിഗ പ്രോസസ്സും ആണ്. അതിനകത്ത് ലിഗ പ്രോസസ്സ് ഓൾറെഡി നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു റിമൈൻഡിങ് റീ ക്ലാസ് ആയിട്ട് കൺസിഡർ ചെയ്താൽ മതി, റിവിഷനായി കണ്ടാൽ മതി. അതായത് ആദ്യം വരുന്നത് ലേസർ ബീം വെൽഡിംഗ് ആണ്. ലേസർ ബീം വെൽഡിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇതിനകത്ത് ഒരു ലേസറാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. അതുപോലെ നമുക്ക് എപ്പോഴും ലേസർ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പവർ സോഴ്സ് അത്യാവശ്യമാണ്. അതേപോലെ ഫ്ലാഷ് ലാമ്പ് വേണം ഒരു ലേസർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ ഫ്ലാഷ് ലാമ്പിൻ്റെ ഉള്ളിൽ സിനോൺ അല്ലെങ്കിൽ ലേസർ മെറ്റീരിയൽ അങ്ങനെയുള്ള സാധനങ്ങളാണ് നോർമലി വെക്കുന്നത്. എപ്പോഴാണോ നമ്മുടെ പവർ എമിറ്റ് ചെയ്യുന്നത് അഥവാ ഫ്ലാഷ് ലാമ്പ് കത്തുന്നത് അത് മൾട്ടിപ്പിൾ ഡയറക്ഷനിലേക്ക് നമുക്ക് ലൈറ്റ് എമിറ്റ് ചെയ്യാൻ പറ്റും. അന്നേരം ഒരു ഫോക്കസിങ് ലെൻസ് മെക്കാനിക്സ് ഉപയോഗിച്ചിട്ട് അത് വർക്ക് ടേബിളിലേക്ക് നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പോകുന്നതിൻ്റെ ഇടയിലായിട്ട് ഒരു പാർഷ്യൽ റിഫ്ലക്റ്റിംഗ് മിററും കൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ചിത്രം കാണിക്കാം. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇവിടെ ഒരു പവർ സോഴ്സ് ഉണ്ട്. പവർ സോഴ്സ് കൂടാതെ ഇവിടെ ഒരു ഹൈ ഇൻറ്റൻസിറ്റി ഫ്ലാഷ് ലാമ്പ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് സിനോൺ ഗ്യാസൊക്കെ നോർമലി നമ്മൾ കീപ്പ് ചെയ്യുന്നത്. ഫ്ലാഷ് ലൈറ്റ് കത്തുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് നല്ല എമിഷൻ വരുന്നുണ്ടാവും. അത് ഓട്ടോമാറ്റിക്കലി ഈ ക്രിസ്റ്റൽ ഉപയോഗിച്ച് ലേസർ പ്രൊഡ്യൂസ് ചെയ്യും. ആ ലേസറിൻ്റെ ഡയറക്ഷൻ നേരെ താഴോട്ടേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ഒരു പാർഷ്യലി ഡിഫ്ലക്റ്റിംഗ് മിറർ ഉണ്ട്, റിഫ്ലക്റ്റിംഗ് മിറർ. അത് കുറേ ഭാഗം കടത്തിക്കൊണ്ട് ബാക്കിയെല്ലാം റിഫ്ലക്റ്റ് ചെയ്യും. ആ റിഫ്ലക്റ്റ് ചെയ്യുന്നതെല്ലാം തന്നെ ഇവിടെ ഒരു കംപ്ലീറ്റ്ലി റിഫ്ലക്റ്റിംഗ് മിറർ ഉണ്ട്. വീണ്ടും മൾട്ടിപ്പിൾ റിഫ്ലക്ഷൻ വന്ന് നേരെ താഴോട്ടേക്ക് തന്നെ ഡയറക്റ്റ് ചെയ്യും. ഒരു 6900 ആംസ്ട്രോങ്ങിൽ കൂടുതലാണ് ഇതിൻ്റെ ഇത് വരുന്നത്, നമ്മുടെ ആംപ്ലിറ്റ്യൂഡ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലേസർ നേരെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഒരു ഫോക്കസിങ് ലെൻസിലേക്ക് കൂടി കടന്നു പോകും. ഹൈ ആംസ്ട്രോങ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പവർ, ലേസറിൻ്റെ പവർ വളരെ കൂടുതലാണ്. അതൊരു പോയിന്റിൽ പോയി ടച്ച് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി ഹൈ ടെമ്പറേച്ചർ അതുകൊണ്ട് ക്രിയേറ്റ് ആവും. ഇപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഫോക്കസിങ് ലെൻസ് കഴിഞ്ഞ് നേരെ വർക്ക് ടേബിൾ വന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ ഓട്ടോമാറ്റിക്കലി ഹൈ ടെമ്പറേച്ചർ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ടെമ്പറേച്ചർ ഉപയോഗിച്ചിട്ട് ഫ്യൂസിങ് നടത്താൻ പറ്റും, അഥവാ വെൽഡിങ് ചെയ്യാൻ പറ്റും. ഇതാണ് ലേസർ ബീം വെൽഡിങ് എന്നതിനെക്കുറിച്ചിട്ട് പറയുന്നത്. അതുതന്നെ നമുക്ക് ന്യൂക്ലിയസിൻ്റെ സ്റ്റേജിൽ ഓരോ ഇലക്ട്രോൺ അഥവാ അതിൻ്റെ ചുറ്റുമുള്ള ഇലക്ട്രോൺസിൻ്റെയാണ് ലേസർ ബീം വെൽഡിങ്ങിൽ എങ്ങനെയാണ് അതിൻ്റെ ഔട്ടർ എനർജി ലെവൽസ് എന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. എക്സൈറ്റഡ് ഇലക്ട്രോണിന് എന്ത് സംഭവിക്കുന്നു, ഇൻ്റർമീഡിയറ്റ് ഇലക്ട്രോണിന് എന്ത് സംഭവിക്കുന്നു, ഗ്രൗണ്ട് ഇലക്ട്രോണിന് അതെങ്ങനെ തിരിച്ച് മുകളിലോട്ടേക്ക് വരുന്നു, ഉള്ളിലത്തെ ഇന്നർ ഇലക്ട്രോൺസിന് യാതൊരു വ്യത്യാസങ്ങളും വരുന്നില്ല. ഇതാണ് നോർമലി ഒരു ഇലക്ട്രോൺ വെൽഡിങ് ടൈമിൽ ഓരോ ഇലക്ട്രോണിലും നടക്കുന്ന എനർജി ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അത് കാരണമാണ് ഇവിടെ ഫ്യൂഷൻ സംഭവിക്കുന്നത്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ലേസർ ബീം വെൽഡിങ് എന്നതിനെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇതിന് പല അഡ്വാൻറ്റേജസ് ഉണ്ട്. ആൻഡ് ഏത് ടൈപ്പ് മെറ്റീരിയൽസും നമുക്ക് വെൽഡ് ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിക്കാം. തെർമൽ ഡാമേജ് വളരെ കുറവായിരിക്കും. വെൽഡ് മെറ്റീരിയൽ വളരെ പ്യൂരിഫൈഡ് ആയിരിക്കും. ഗുഡ് ഡക്റ്റിലിറ്റി ഉണ്ടാവും, മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് ഉണ്ടാവും. അതേപോലെ വാക്വം ടൈറ്റ് ആയിരിക്കും വെൽഡ്സ് എന്നെല്ലാം പറയുന്നത്. ഫില്ലർ മെറ്റീരിയൽ ഈസ് നോട്ട് യൂസ്ഡ്. ഇത്രയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഈ അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്. അതേസമയം കുറച്ച് ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം അതിൻ്റെ സ്പീഡാണ്. വെൽഡിങ് സ്പീഡ് വളരെ കുറവാണ് കമ്പയർ ടു കൺവെൻഷണൽ വെൽഡിങ്. അതേസമയം വെൽഡിങ് തിക്നെസ് നമുക്ക് 1.5 കൂടുതൽ ഉണ്ടാക്കാൻ ഈ ടെക്നോളജി ഉപയോഗിച്ച് പറ്റില്ല. അതേപോലെ മഗ്നീഷ്യം പോലെയുള്ള മെറ്റീരിയൽസ് വെൽഡ് ചെയ്യാൻ ഈ ടെക്നോളജി ആക്സെപ്റ്റബിൾ അല്ല. അത് കൂടാണ്ട് വരുന്നതാണ് അപ്ലിക്കേഷൻസ്. വളരെ പ്രസിഷൻ ആവശ്യമുള്ള സ്ഥലത്ത്, വെൽഡിങ് പ്രസിഷൻ ആവശ്യമുള്ള സ്ഥലത്ത് നമുക്ക് ഈ ടെക്നോളജി വൈഡ് റേഞ്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ ഇത് വരുന്ന സമയത്ത് ഫിസിക്കൽ പ്രോപ്പർട്ടി ഓഫ് ദ മെറ്റീരിയൽ അധികം മാറില്ല. അതേപോലെ തന്നെ വളരെ മൈക്രോ കണക്ഷൻസ് വേണ്ട സ്ഥലത്ത് അല്ലെങ്കിൽ മൈക്രോ ഇലക്ട്രോണിക്സിൻ്റെ സ്റ്റേജസിലോ അല്ലെങ്കിൽ റേഡിയോ എഞ്ചിനീയറിംഗ് സ്റ്റേജസിലോ നമുക്ക് ഈ ലേസർ ബീം വെൽഡിങ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നൊന്നാണ് ലിഗ പ്രോസസ്സ്. ഇത് ഓൾറെഡി ഞാൻ ഫസ്റ്റ് മൊഡ്യൂളിൽ പറഞ്ഞതാണ്. ഒരു 3 സ്റ്റേജ് പ്രോസസ്സാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സ്റ്റീരിയോ ലിത്തോഗ്രാഫി, അത് കഴിഞ്ഞാൽ ഇലക്ട്രോ ഫോമിങ് അല്ലെങ്കിൽ ഇലക്ട്രോ പ്ലേറ്റിംഗ്, പിന്നൊന്ന് മോൾഡിംഗ് ആണ്. ഈ 3 സ്റ്റേജസിൻ്റെ ഒരു കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു എഫക്റ്റാണ്. ഒരു മൈക്രോ ലെവൽ മെഷീനിങ് പ്രോസസ്സാണ് ലിഗ പ്രോസസ്സ്. നോർമലി നമുക്ക് 100 മൈക്രോമീറ്ററൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലിഗ പ്രോസസ്സ് യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മെംസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മൈക്രോ ഇലക്ട്രോ മെക്കാനിക്കൽ സിസ്റ്റംസ്. അതൊക്കെ തന്നെ ഡിസൈൻ ചെയ്യുന്നതും ഉണ്ടാക്കുന്നതും ലിഗ പ്രോസസ്സാണ് ഏറ്റവും കൂടുതൽ അപ്ലിക്കബിളായിട്ട് വരുന്നത്. നമുക്കൊരു ഫിഗർ നോക്കിയിട്ട് ഡീറ്റെയിലിംഗ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ
ചെയ്യുവാണെങ്കിൽ ഒരു PMMA എന്ന് പറയുന്ന മെറ്റീരിയലാണ് നോർമലി ലിഗ പ്രോസസ്സിന് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഒരു മെറ്റീരിയൽ നമ്മളിവിടെ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് ശേഷം ഒരു മാസ്ക് വിത്ത് ഷേപ്പ്, നമുക്ക് ആവശ്യമുള്ള ഷേപ്പ്, ഇപ്പോൾ ഒരു ഗിയർ ഉണ്ടാക്കാനാണെങ്കിൽ ആ ഗിയറിൻ്റെ ഷേപ്പുള്ള ഒരു മാസ്ക് അതിൻ്റെ മുകളിൽ പ്ലേസ് ചെയ്യുക. അതിനുശേഷം റേഡിയേഷൻ, എക്സ്റേ റേഡിയേഷൻ കടത്തിവിടുക. എക്സ്റേ റേഡിയേഷൻ കടത്തിവിടുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ PMMAൻ്റെ ഉള്ളിൽ ആ റേഡിയേഷൻ കാരണം നമുക്ക് മെറ്റീരിയലിൻ്റെ ഈ സ്ഥലത്ത് ഒരു ഫോർമേഷൻ വരും, അത് സോൾഡിഫിക്കേഷൻ വരും MMA മെറ്റീരിയൽ കാരണം. അതിനുശേഷം നമ്മൾ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുവാണ്. അഥവാ ഇതിൻ്റെ ഉള്ളിലെ ഈ നമ്മുടെ ലേസർ കടന്നുപോയ ഏരിയയിലെല്ലാം തന്നെ നമ്മൾ ഇലക്ട്രോപ്ലേറ്റിങ്ങും മുകളിലും എല്ലാം തന്നെ കടത്തി വിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ PMMA മെറ്റീരിയലിൻ്റെ ടോപ്പ് സർഫസ് ഒഴിവാക്കുകയാണ്. ഒഴിവാക്കുന്ന സമയത്ത് ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത ഈ ഗിയറിൻ്റെ ഷേപ്പ് മാത്രമേ അവിടെ എക്സിസ്റ്റ് ചെയ്യുള്ളൂ. ആ ഗിയറിൻ്റെ ഷേപ്പ് ഉണ്ടായി കഴിഞ്ഞിട്ടാകുമ്പോൾ അതിനെ പിന്നെ നമ്മൾ ഒന്ന് പുറത്തേക്ക് എടുക്കുകയാണ്, ഇതിനെ ഫിനിഷ് ചെയ്ത് പുറത്തേക്ക് എടുക്കുകയാണ്. അഥവാ ഈ ഗിയർ നമുക്ക് മാനുഫാക്ചർ ചെയ്ത് എടുത്തു കഴിഞ്ഞു. മൈക്രോ ലെവലിൽ ഗിയേഴ്സ് അല്ലെങ്കിൽ കമ്പോണൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലിഗ പ്രോസസ്സ് കാണിക്കുന്നത്. അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഒരു പ്രോസസ്സ് ഇവിടെയും കാണിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കേസ് നമ്മളുടെ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ നിക്കൽ സബ്സ്ട്രാക്ട് എന്ന് പറയും, അതിൻ്റെ മുകളിൽ PMMA വെച്ചു. അതിന് ശേഷം നമ്മളൊരു മാസ്ക് വെച്ചു. ആ മാസ്കിൻ്റെ ഇടയിലുള്ള ഹോൾസിലേക്കൂടി എക്സ്റേസ് താഴോട്ടേക്ക് കടന്നു പോകുന്നുണ്ട്. ആ എക്സ്റേസ് കടന്നു പോയ സ്ഥലത്തെല്ലാം തന്നെ ബ്ലാങ്ക് ആയിട്ടുണ്ട്, അഥവാ ഇവിടെ ഒന്നും മെറ്റീരിയൽ ഇല്ല, ബാക്കിയുള്ള സ്ഥലത്തെല്ലാം PMMA ഉണ്ട്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുകയാണ്. ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുന്ന സമയത്ത് ആ സ്ഥലത്തെല്ലാം തന്നെ നമ്മളെ മെറ്റീരിയൽ ഫില്ലായി വരും. ഫില്ലായി വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളിതിൻ്റെ പുറത്തുള്ള PMMA മെറ്റീരിയൽസ് റിമൂവ് ചെയ്യും, അഥവാ ഈ ഒരു ഫോമിലേക്ക് എടുക്കും. അതാണ് ഈ കാണുന്ന സ്റ്റെപ്സ്. അഥവാ നമ്മൾ റിമൂവ് ചെയ്തെടുത്ത് കാസ്റ്റിംഗ് ആണ് ഈ മോളിൽ കാണിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് ലിഗ പ്രോസസ് വഴി കമ്പോണൻറ്റ് ഉണ്ടാക്കേണ്ട ഒരു ടെക്നോളജി എന്ന് പറയുന്നത്. ഇതിന് പല അഡ്വാൻറ്റേജസും ഉണ്ട്. ആൻഡ് ദിസ് ഈസ് എ വെർസറ്റൈൽ പ്രോസസ് ദാറ്റ് പ്രൊഡ്യൂസ് പാർട്സ് ബൈ സെവറൽ ഡിഫറെൻറ്റ് മെത്തേഡ്സ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റ ടെക്നോളജി അല്ല, ഇതിൻ്റെ അകത്ത് ലിത്തോഗ്രാഫി വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇലക്ട്രോപ്ലേറ്റിംഗ് വരുന്നുണ്ട്, മോൾഡിങ് വരുന്നുണ്ട്, അങ്ങനെ പല പ്രോസസ്സുകളും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതേപോലെ ഹൈ പ്രൊഡക്ഷൻ ഈസ് പോസിബിൾ. അതേപോലെ ടോളറൻസ് വളരെ ക്ലോസ് ആയിട്ടുള്ള ടോളറൻസാണ് വരുന്നത്. അതേപോലെ പാർട്ട് സൈസ് എത്ര വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആൻഡ് ഡിസഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് ഇറ്റ്സ് എ സ്ലോ പ്രോസസ്സ്, ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. ആൻഡ് കോംപ്ലിക്കേറ്റഡ് ഇൻ ഡിസൈൻ, മൊത്തത്തിൽ പല സ്റ്റേജസ് ആയിട്ട് കഴിയുന്നതുകൊണ്ട് തന്നെ മൊത്തം പ്രോസസ്സ് ഒരു കോംപ്ലെക്സ് ആണ്. അതേപോലെ ഇത് അപ്ലിക്കേഷൻ വരുന്നത് സെൻസേഴ്സ്, ആക്ച്വേഴ്സേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മൈക്രോ ലെൻസസ്, മൈക്രോ മിറേഴ്സ് ആൻഡ് ഫിൽറ്റേഴ്സ് എല്ലാം നമുക്കിത് ഉപയോഗിച്ച് ഫാബ്രിക്കേറ്റ് ചെയ്യാം. അതേപോലെ മാസ് സ്പെക്ട്രോമീറ്റേഴ്സ് ക്യാൻ ബി ഫാബ്രിക്കേറ്റഡ് യൂസിങ് ദിസ് ടെക്നോളജി. ഇത്രയാണ് ലിഗ പ്രോസസ്സ് എന്ന് പറയുന്നതിനെ കൊണ്ട് നമുക്ക് പഠിക്കാനുള്ളത്. അതോടുകൂടി നമ്മുടെ AMTൻ്റെ 6 മൊഡ്യൂളും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. താങ്ക് യു.